പപ്പായല്ലേ നിനക്ക് തന്ന്? പപ്പായ, പപ്പ, പാ എന്നൊക്കെ പറയൂ. എന്റെ മകൻ പാവം. വരുട്ടാ, എന്റെ മകന് വരുട്ട എടുക്കാൻ. അപ്പിട്ടു അമ്മന്റെ മകൻ അവൻ എങ്ങനെ പറയാ മിന്നു. അവൻ അതവിടെയും നാ ഇവിടെ തുണി കയറണ്ട പറഞ്ഞല്ലേ? അതേ വാ. ആ അവിടെ ഇങ്ങനെയൊക്കെ കിടക്കല്ലേ വന്നിട്ട് ചെക്ക. ഇറങ്ങടാ, ഇറങ്ങ്. ആ തുണി കയറണ്ട പറയും. തുണി കയറണ്ടടാ, ഇറങ്ങടാ പറ. ഇത് ഇറങ്ങി ഇറങ്ങി. ഓണത്തിന് വരുംട്ടാ. 4 ദിവസം ലീവ് ഉണ്ട് അത്ര ഓണത്തിന്. ഹോസ്റ്റലിലെ പിള്ളേരൊക്കെ പോകുമ്പോ നിന്റെ മിന്നു വരും. ആ അമ്മന്റെ മകനാണോ റോക്കി? റോക്കി കുഞ്ഞാവേ. ആ എന്താ മിണ്ടാത്ത്? എന്താ മിണ്ടാത്ത്? തരാട്ടടാ, തരാട്ടാ. ബാധിയേ വാ. അമ്മ പാല് വാങ്ങിട്ട് വരട്ടെ, പാല് വാങ്ങിട്ട് വരട്ടെ കുഞ്ഞാവേ. എങ്ങനെയാ മൊത്തം ചിരിക്കുക? എന്തു? ആ എന്താണ്? എന്ത് എന്ത് പുറു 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 പുറന്നൊന്നും പറയുന്നില്ല അവിടെ. ഓ